സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണത്തിൽ മുംബൈ പോലീസ് പ്രതിക്കൂട്ടിലേക്ക്. സുശാന്ത് സിംഗിന്റെ ആന്തരിക അവയവങ്ങൾ തുടർപരിശോധനകൾക്കായി സംരക്ഷിച്ചു വച്ചില്ല. എയിംസിലെ മെഡിക്കൽ ബോർഡ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നിതിൻ അംബുജൻ നമുക്കൊപ്പം ചേരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിതിൻ, ഗുഡ് മോർണിംഗ്. അഗെയിൻ, വളരെ അക്ഷന്തവ്യമായ ഒരു അപരാധമാണല്ലോ മുംബൈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ശരിയാണെങ്കിൽ എന്താണ് വിശദാംശങ്ങൾ? എസ് കെ എൻ, ഗുഡ് മോർണിംഗ്. എസ് കെ എൻ, ഈ സുശാന്ത് സിംഗിന്റെ മരണശേഷം ഈ മുംബൈ പോലീസിന്റെ പങ്കിനെ കുറിച്ച് ഏറെ ആരോപണം ഉയർന്നിരുന്നു, ആക്ഷേപം ഉയർന്നിരുന്നു. ഇതൊരു ആത്മഹത്യ ആണെന്നൊരു നിഗമനത്തിൽ തന്നെയാണ് മുംബൈ പോലീസ് ഈ ഒരു കേസുമായി മുന്നോട്ട് പോയത്. അതിനുശേഷം പലതരത്തിലുള്ള ആരോപണങ്ങൾ പല കോണിൽ നിന്നും ഉയർന്നു. പ്രധാനമായും ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക് ഈ ഒരു കേസിൽ ബന്ധമുണ്ടെന്ന് ഒരു ആരോപണം ഉയർന്നു. അതിനുശേഷമാണ് ഈ ഒരു കേസ് വളരെ ആരോപണങ്ങൾക്കൊപ്പം തന്നെ പ്രത്യാരോപണങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ഏറെ പ്രതിഷേധത്തിന് ശേഷമാണ് ഇത് സിബിഐ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. പിന്നീടാണ് ഈ ഒരു കേസ് ഏറ്റവും നിർണായകമായ ഒരു വിവരം, ഈ മരണം എന്തുകൊണ്ടാണ് സംഭവിച്ചത് സംബന്ധിച്ചൊരു ഏറ്റവും നിർണായകമായ ഒരു വിവരമാണ് ഇന്ന് എയിംസിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരാനുള്ളത്. അതിനു മുന്നോടിയാണ് ഇപ്പോൾ എയിംസിലെ ചില വൃത്തങ്ങൾ നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുശാന്ത് സിംഗിന്റെ ആന്തരിക അവയവങ്ങൾ വേണ്ട വിധത്തിൽ മുംബൈ പോലീസ് സംരക്ഷിച്ചില്ല എന്നാണ് എയിംസുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിവരം. ഒപ്പം തന്നെ പരിശോധനയ്ക്ക് എയിംസിന് നൽകിയ ആന്തരിക അവയവങ്ങൾ കേട് സംഭവിച്ചതാണെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ ആന്തരിക അവയവങ്ങൾ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ല എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ മുംബൈ പോലീസിന്റെ ഭാഗത്തും വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇനി ഇത് തുടർ നടപടി എന്താകണമെന്ന് സംബന്ധിച്ച് സിബിഐ ഒരു കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമായിരിക്കും ഇതിന്റെ തുടർ നടപടി എങ്ങനെയാകും സംബന്ധിച്ച് ഒരു വ്യക്തത വരിക. എന്തായാലും ഈ മുംബൈ പോലീസിന്റെ ഭാഗത്തും ഒരു വലിയൊരു വീഴ്ച ഈ ഒരു ഭാഗത്ത് സംഭവിച്ചു എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നിന്ന് പറയാൻ സാധിക്കുക. പ്രധാനമായും ഈ സുശാന്ത് സിംഗിന്റെ മരണം ഇതൊരു മയക്കുമരുന്നിന്റെ അമിത ഉപയോഗമാണോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ ഉള്ളിൽ ചെന്നാണോ മറ്റു വിഷാംശങ്ങൾ ഉള്ളിൽ ചെന്നാണോ സംബന്ധിച്ച് വ്യക്തമാകുന്നതിന് വേണ്ടി ഒരു റിപ്പോർട്ടാണ് എയിംസിന്റെ ഭാഗത്തും പുറത്തു വരാനുള്ളത്. അതിനുവേണ്ടിയിട്ടാണ് ഈ ഒരു ആന്തരിക അവയവ പരിശോധന നടത്തേണ്ടിയിരുന്നത്. ഈ ആന്തരിക അവയവ പരിശോധന നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കേട് സംഭവിച്ചതാണെന്ന ഒരു വിവരമാണ് ഇപ്പോൾ എയിംസ് നൽകിയിരിക്കുന്നത്. ഇത് ഈ ഒരു കേസിന്റെ ഏറ്റവും നിർണായകമായ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് സ്വാഭാവികമായിട്ടും സിബിഐ എയിംസിന്റെ ഒരു സഹായത്തോടു കൂടി തന്നെ ഇതിനുവേണ്ടി ശ്രമിച്ചത്. അതിനു മുമ്പാണ് ഇപ്പോൾ എയിംസിന്റെ ഭാഗത്തും ഇങ്ങനൊരു വിവരം പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വിവരമാണ് ഇപ്പോൾ എയിംസ് അധികൃതർ നൽകിയിരിക്കുന്നത്. തുടർ നടപടി സ്വാഭാവികമായിട്ടും സിബിഐയുമായി ബന്ധപ്പെട്ട് ഒരു കൂടിക്കാഴ്ച ശേഷമായിരിക്കും ഇതിന്റെ തുടർ നടപടി എങ്ങനെയാണെന്ന് സംബന്ധിച്ച് ഒരു വ്യക്തമാവുകയുള്ളൂ. എന്തായാലും മുംബൈ പോലീസിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ എയിംസിന്റെ ഭാഗത്തും പുറത്തു വന്നിരിക്കുന്നത്. എസ് കെ എൻ, ഓക്കെ, താങ്ക് യു നിതിൻ അംബുജൻ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിതിൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.